ചർച്ച് ബെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഫാദർ കുര്യൻ ഇലവുങ്കൽ വിസിക്ക് വിശ്വാസികളും വൈദികരും സന്യസ്തരും ഉൾപ്പെടെ നൂറുകണക്കിന് പേരുടെ അന്ത്യാഞ്ജലി. അങ്കമാലിയിൽ വാഹനാപകടത്തിൽ മരണമടഞ്ഞ മേരിമാത പ്രൊവിൻസ് അംഗം ഫാദർ കുര്യൻ ഇലവുങ്കലിന്റെ ഭൌതിക ശരീരം അങ്കമാലി വിൻസെൻഷൻ ആശ്രമത്തിൽ സംസ്കരിച്ചു. രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. ആകെയൽപനേരം മാത്രം എന്റെ യാത്ര തീരുവാൻ, ആകെയര നാഴിക മാത്രം ഈയുടുപ്പു മാറ്റുവാൻ. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു, അപ്പോഴുമെൻ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. രാവിലെ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉണരുന്നു, അപ്പോഴുമെൻ മനസ്സിൻ്റെ സ്വപ്നം മുൻപോട്ടോടുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. പാലാ രൂപതയിലെ വയല ഇടവകയിൽ പരേതരായ ഇലവുങ്കൽ തോമസ് ഏലിയാമ്മ ദമ്പതികളുടെ മകനാണ് അങ്കമാലി ആശ്രമാംഗമായ ഫാദർ കുര്യൻ. അങ്കമാലി ഡീപോൾ ബുക്ക് സെന്ററിന്റെ ഡയറക്ടറായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഇദ്ദേഹം. പിതാവെ, അങ്ങ് ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിക്കൊണ്ട് അങ്ങയെ ഈ ഭൂമിയിൽ മഹത്വപ്പെടുത്തി, ആകയാൽ അങ്ങേ പകൽ എന്നെ മഹത്വപ്പെടുത്തണമേയെന്ന് യേശുവിന്റെ ആ പ്രാർത്ഥനയോട് ചേർന്നുകൊണ്ട് തന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി നിർവഹിച്ച് കടന്നുപോയിരിക്കുന്ന ഈ കുര്യനച്ഛനെ അങ്ങയുടെ സന്നിധിയിൽ മഹത്വപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിൻസെൻഷൻ സഭയുടെ വിവിധ ആശ്രമങ്ങളിലും ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കൊടുപുന്ന മാമ്പുഴക്കരി ഇടവകകളിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കട്ടപ്പുറം ഇടവകയിലും തൃശൂർ അതിരൂപതയിലെ കരുമത്ര ഇടവകയിലും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം കേട്ടുകഴിയുമ്പോൾ പെട്ടെന്നുള്ളൊരു മരണം, പെട്ടെന്നുള്ള ഒരു വേർപാട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? സഭാംഗങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം, വീട്ടുകാരായ പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത് വലിയ വേദനയും ആഘാതവും ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ യാത്ര ഇത്ര പെട്ടെന്ന് നിർത്തി പോയി കളഞ്ഞത്? ഇടയ്ക്ക് വെച്ച് ഒരു യാത്ര അവസാനിപ്പിച്ച് അച്ഛൻ പോയി കളഞ്ഞല്ലോ. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാം, അങ്ങനെയല്ല.
അദ്ദേഹത്തിന്റെ യാത്ര പൂർത്തിയാക്കി തന്നെയാണ് അദ്ദേഹം പോകുന്നത്. അങ്കമാലി പ്രൊവിൻഷ്യൽ ആശ്രമത്തിൽ നടന്ന സംസ്കാര ശുശ്രൂഷയ്ക്ക് മാർ തോമസ് ചാക്യാത്ത് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിൻസെൻഷ്യൻ സഭ സുപ്പീരിയർ ജനറൽ റവറൻ ഫാദർ സെബാസ്റ്റ്യൻ തുണ്ടത്തിക്കുന്നിൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനായിരുന്നു. കുര്യാസിന്റെ വേർപാട് നമ്മയൊക്കെ ദുഃഖിപ്പിക്കുന്നുണ്ട്. അത് ആകസ്മികമാകുമ്പോൾ തീർച്ചയായും വേദനയെ ഒത്തിരി ബാധിക്കും. സർവവേദനയും ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ സിറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെയും മാജർ സുപ്പീരിയർസിന്റെയും ഒരു മീറ്റിംഗ് കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലുണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ ഞാൻ പോയിരുന്നു. കുര്യാസിന്റെ സഹപാഠിയായ പെരുന്തോളം പിതാവ് കുര്യാസിന്റെ കാര്യം കൃത്യമായി അനുസ്മരിക്കുകയും സിറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരും മേജർ സുപ്പീരിയേഴ്സും ഒരു മിനിറ്റ് സമയം എഴുന്നേറ്റ് നിന്ന് അതിനുവേണ്ടി കൃത്യമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അവിടെയൊക്കെ അനുശോചനവും പ്രാർത്ഥനയും എല്ലാവരെയും അറിയിക്കുകയാണ്. പ്രൊവിൻഷ്യൽ സുപ്പീരിയർമാരായ റവറൻ ഫാദർ ജെയിംസ് കല്ലുങ്കൽ, റവറൻ ഫാദർ വർഗീസ് പുതുശ്ശേരി, റവറൻ ഫാദർ മാത്യു കക്കാട്ടുപള്ളി എന്നിവർ സന്നിഹിതരായിരുന്നു. ഓണത്തിന് നിർധന കുടുംബത്തിന് തലചായ്ക്കാൻ വീടൊരുക്കി നൽകാനുള്ള ഒരുക്കത്തിലാണ് കണ്ണൂർ കേളകത്തെ ഗ്രാമിക ഫൈൻ ആർട്സ് സൊസൈറ്റി പ്രവർത്തകർ. കേളകം വെള്ളൂന്നിയിലെ സുകുമാരൻ ശ്യാമള ദമ്പതികൾക്കാണ് ഇവർ വീട് നിർമ്മിച്ചു നൽകുന്നത്. തങ്ങളുടെ 10 സെന്റ് സ്ഥലത്ത് ഇടിഞ്ഞു വീഴാറായ വീട്ടിലായിരുന്നു സുകുമാരനും ശ്യാമളയും താമസിച്ചിരുന്നത്. എന്റെ പേര് ബിൻഡോ, കേളകം ഗ്രാമിക ഫൈനാൻസ് സൊസൈറ്റിയുടെ പ്രസിഡന്റാണ്. ഈ സുകുമാരൻ എന്ന് പറയുന്ന ആള്, ഈ ഞങ്ങൾ ഈ വീട് കൊടുക്കാൻ തീരുമാനിച്ച ആള്, മുമ്പ് അദ്ദേഹം സർക്കസ് കമ്പനിയിലെ ഒരു കോമാളി വേഷം ചെയ്യുന്ന ഒരു നടനായിരുന്നു. വികലാംഗനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെലവ് നടത്തിക്കൊണ്ടിരുന്ന, കൂലിപ്പണിക്ക് പോയി. ചെറിയ 2 മക്കളാണ്. അപ്പം തീരെ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങൾ പോയി കാണുകയും അവരുടെ അവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ് ഞങ്ങൾക്ക് ഏറ്റവും യോഗ്യനായ ആള് അദ്ദേഹമാണ് എന്ന് തോന്നുകയും അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ പെര സമർപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, അദ്ദേഹം സാധാരണ വികലാംഗൻ എന്ന് വെച്ചാൽ തീരെ പൊക്കമില്ലാത്ത ആള്, ഒരു പണിക്ക് പോകാനോ മറ്റ് ജോലിയിൽ ഏർപ്പെടാനോ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങൾ ഈ വീട് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത്. ഗ്രാമികയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ നവംബറിലാണ് തകർന്നു വീഴാറായ വീട് പൊളിച്ചുമാറ്റി പുതിയ വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഓണത്തോടനുബന്ധിച്ച് പണി പൂർത്തിയാക്കി താക്കോൽ കൈമാറാനാണ് ഗ്രാമിക സൊസൈറ്റി ഭാരവാഹികളുടെ തീരുമാനം. ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി കേളകം, കണിച്ചാർ പഞ്ചായത്തുകളിലെ നിർധനരായ കുടുംബങ്ങൾക്ക്, അതിൽ നിന്ന് ഏറ്റവും നിർധനരായ കുടുംബങ്ങളെ തെരഞ്ഞെടുത്ത് ഞങ്ങളൊരു വീട് നിർമ്മിച്ചു നൽകി. അത് കേളകം പഞ്ചായത്തിലെ വെള്ളൂന്നി താമസിക്കുന്ന സുകുമാരൻ ശ്യാമള ദമ്പതികൾക്ക് ഞങ്ങൾ പണിത് കൊടുക്കുകയും ആ വീടിന്റെ പണി ഏകദേശം ഈ ഓണ സമയത്ത്, തിരുവോണ സമയത്ത് പൂർത്തീകരിച്ച് താക്കോൽ ദാനം നിർവഹിക്കാനാണ് ഗ്രാമികയുടെ ഉദ്ദേശം. ഗ്രാമികയുടെ ഏകദേശം 30 മെമ്പർമാരുടെ അകമഴിഞ്ഞ സഹകരണവും അതുപോലെ തന്നെ ഗ്രാമികയോട് അടുപ്പമുള്ള സുമനസ്സരായ കുറച്ച് ആളുകളുടെയും സഹായത്തോടുകൂടെയാണ് ഈ ഭവനം ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഭവനം ഞങ്ങൾ 2016 സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി ഏകദേശം 1 കൊല്ലം ആകാറായി അതിന്റെ പണി പൂർത്തീകരിക്കാൻ പോവുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി തന്നെ ഞങ്ങളുടെ 30 മെമ്പർമാരും ഈ ഭവന പദ്ധതി സഹകരിക്കുകയും ഈ ഭവനം പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് ഗ്രാമികയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത വർഷം ഞങ്ങൾക്ക് കിട്ടിയ അപേക്ഷയിൽ നിന്ന് ഏറ്റവും യോഗ്യരായ എന്ന് വെച്ചാൽ നിർധനരായ അവകാശപ്പെട്ട ആളുകളെ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് അടുത്ത വർഷം ഈ അടുത്ത വീടിന്റെ പണി ആരംഭിക്കുകയാണ്. സുമനസ്സുള്ളവരുടെ സഹായം കൂടി സ്വീകരിച്ചാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കുന്നത്. കണ്ണൂർ കേളകം മേഖലയിൽ നിരവധി കാരുണ്യ പ്രവൃത്തികൾ നടത്തിവരുന്നുണ്ട് ഗ്രാമിക ഫൈൻ ആർട്സ് സൊസൈറ്റി പ്രവർത്തകർ. പരിസ്ഥിതി പ്രവർത്തനങ്ങളിലും ഇവർ സജീവമാണ്. ഞാൻ ജോർജ് വാളുവെട്ടിക്കൽ, ഗ്രാമിക ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ രക്ഷാധികാരി. ഏകദേശം ഒരു 4-5 വർഷം മുമ്പ് 10-30 സുമനസ്സുകളുടെ സഹകരണത്താൽ ഒരു അയൽക്കൂട്ടം പോലെ രൂപീകരിക്കുകയും ഭാവിയിൽ അതിന്റെ പ്രവർത്തനം
ഏകോപിപ്പിക്കുന്നതിനും വിപുലീകരിക്കുന്നതിനും വേണ്ടി ഒരു സൊസൈറ്റി ആയിട്ട് രൂപാന്തരപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പ്രവർത്തനം വിപുലീകരിക്കാൻ അതിനെ 4 വിങ്ങായിട്ട് വിഭജിക്കുകയും ചെയ്തു. ഒന്ന് സാംസ്കാരിക മേഖല, ഒന്ന് സാമ്പത്തിക മേഖല, 2 ചാരിറ്റി, 4ാമത് സ്പോർട്സ് മേഖലയായിട്ട് രൂപീകരിച്ച് 4 സെപ്പറേറ്റ് സബ് കമ്മിറ്റികൾ ഉണ്ടാക്കി അതിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നു. അതിൽ ആദ്യമായിട്ട് ചാരിറ്റിയുടെ ഭാഗമാണ് പറയേണ്ടത്. അതിന്റെ പ്രവർത്തനം വിപുലീകരിക്കാൻ ആദ്യം ഒരു ആംബുലൻസ് മേടിക്കുകയും അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം അന്നത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ദിൽഷാദ് സിംഗ് നാടിന് സമർപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞുണ്ടായ പ്രവർത്തനങ്ങളിൽ 2ഓളം പെരകൾ റിപ്പയർ ചെയ്ത് അത് കൊടുക്കുകയും നിർദ്ധനരായ ഒരുപാട് രോഗികൾക്ക് സഹായം കൊടുക്കുകയും ഭക്ഷണ പൊതികൾ കൊടുത്ത് ആ ഭാഗം അത് ഭംഗിയായി വിപുലീകരിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ പ്രവർത്തനത്തിൽ അതിയായ സന്തോഷം ഈ സമയത്ത് രേഖപ്പെടുത്തുകയും ചെയ്യട്ടെ. ജൈവ കൃഷി പ്രോത്സാഹനത്തിന്റെ ഭാഗമായി ഇത്തവണ പൂർണ്ണമായും ജൈവ പച്ചക്കറി കൊണ്ടുള്ള ഓണസദ്യയാണ് ഇരിങ്ങാലക്കുട താഴേക്കാട് ഇടവകക്കാർക്ക്. താഴേക്കാട് വിശുദ്ധ കുരിശുമുത്തപ്പന്റെ തീർത്ഥാടന കേന്ദ്രത്തോട് ചേർന്നുള്ള 1 ഏക്കർ സ്ഥലത്താണ് ഇടവക അംഗമായ വടക്കേത്തല ദേവസിക്കുട്ടി ജൈവ പച്ചക്കറി കൃഷി നടത്തിയത്. എന്റെ പേര് ദേവസിക്കുട്ടി. ഞാൻ കുറ്റിക്കാട് നിന്നാണ് ഈ താഴേക്കാട്ടിലേക്ക് വന്നത്. 10 വർഷമായി ഞാൻ ഇവിടെ വന്ന് പച്ചക്കറി കൃഷിയായിരുന്നു എന്റെ ഉപജീവന മാർഗം. ഈ വർഷം ആദ്യമായിട്ട് ഒരു ജൈവ കൃഷി തുടങ്ങാമെന്നുള്ള ആഗ്രഹത്തോടെ താഴേക്കാട് പള്ളിയിലെ വികാരിയച്ഛൻ റവറന്റ് ഫാദർ അഡ്വക്കേറ്റ് തോമസ് ഹുസേരി അച്ഛനുമായിട്ട് സംസാരിച്ചപ്പോൾ അച്ഛനെ സമ്മതിക്കുകയും ഈ ഇടവക ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നല്ല ജൈവ കൃഷി എല്ലാത്തരം പച്ചക്കറികളും വെണ്ട, വഴുതന, മത്ത, കുമ്പളം, തക്കാളി, പയറ് 5 ഇനത്തിൽപ്പെട്ട പയറുകൾ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വിളവ് തരുന്ന പ്രീതി ഇനത്തിലുള്ള പാവലവും മനസ്സറി ഇനത്തിലെ പടവലവും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇടവകയിലെ ജനങ്ങൾക്ക് വേണ്ടി വിപണനം ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചത്. ഒരിക്കലും ഒരു കടക്കാർക്കോ അല്ലെങ്കിൽ മാർക്കറ്റുകളിലേക്കോ കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ കുർബാനയ്ക്ക് ശേഷം വിപണനം നടത്തുന്നു. അതിനു പുറമെ ഈ 2-ാം തീയതി സെപ്റ്റംബർ 2-ാം തീയതി താഴേക്കാട് പള്ളിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന പച്ചക്കറി ചന്തയിൽ നമ്മുടെ സാധനങ്ങൾ വിൽക്കുവാനും അത് സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഇടയിൽ എല്ലാവർക്കും അത് കിട്ടത്തക്ക രീതിയിൽ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇടവക വികാരി ഫാദർ തോമസ് പുതുശ്ശേരിയാണ് വിളവെടുപ്പിന് നേതൃത്വം നൽകിയത്. ഇരിങ്ങാലക്കുട രൂപതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥകേന്ദ്രമാണ് താഴേക്കാട് ഇടവക. ഈ വർഷം ഇത് ഇടവക കേന്ദ്രമാക്കി പ്രഖ്യാപിച്ചതിന്റെ 100ാമത്തെ ജൂബിലി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ പ്രത്യേകതയാണ് സാമൂഹിക തലത്തിലും ആധ്യാത്മിക തലത്തിലും ഒത്തിരി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് കൃഷി കാര്യങ്ങളിലൊക്കെ ഒത്തിരിയേറെ നല്ല വളങ്ങൾ ഉപയോഗിക്കാതെ മറ്റ് വളങ്ങൾ ഉപയോഗിച്ച് ശരീരത്തിന് ഹാനികരമായ വിധത്തിൽ
പലപ്പോഴും ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. പലപ്പോഴും തമിഴ്നാട്ടിൽ നിന്നാണ് ഈ വിളവുകൾ കൊണ്ടുവരിക. അതുകൊണ്ടാണ് ഈ വർഷം നമ്മുടെ ഇടവകയില് കഴിഞ്ഞ നവംബർ മാസത്തില് എല്ലാ ഭവനങ്ങളിലും നല്ല വിത്തുകൾ കൊടുക്കുകയുണ്ടായി, അത് വാഴക്കണ്ണുകൾ കൊടുക്കുകയുണ്ടായി. നല്ല വിളവ് കിട്ടുക, അത് പള്ളിയിൽ തരിക, പിന്നെ അതുപോലെ തന്നെ അവര് കുടുംബങ്ങൾ ഉപയോഗിക്കുന്നുള്ളതാണ്. ഈ വർഷവും ജൈവ കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇടവയിലെ ഗ്രൗണ്ടായിട്ട് ഉപയോഗിച്ചിരുന്ന ഏകദേശം 1.5 ഏക്കർ സ്ഥലമാണ് ജൈവ കൃഷി ആരംഭിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. അത് ഇടവജന ഒത്തിരി പേര് മുന്നോട്ട് വന്നിരുന്നു. അത് ദേശൂട്ടിയേട്ടനാണ് സ്വന്തമായിട്ട് ഭാര്യയും ആളും കൂടിയിട്ട് ഒന്നിച്ച് ഈ കൃഷി ചെയ്യുവാനായി മുന്നോട്ട് വന്നത്. വളരെ നല്ല നിലയിൽ തന്നെ ഇത് കൃഷി അത് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം, അതിന്റെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു. അടുത്ത ശനി ഞായർ ദിവസങ്ങളില് ഇടവപ്പള്ളിയിൽ തന്നെ അവിടെ ഈ സ്ഥലത്തുണ്ടായിരുന്ന ഉൽപ്പന്നങ്ങൾ അത് പറിച്ച് ഇവിടെ വിതരണം ചെയ്യുക. അതോടൊപ്പം ഇടവകയിലെ ഭവനങ്ങളില് നല്ല കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വിഭവങ്ങൾ കൊണ്ടുവന്ന് ഓണത്തിന് അത് വിപണനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ കാലഘട്ടത്തില് ഒത്തിരി ബുദ്ധിമുട്ടിയാലും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് ജനം മുന്നോട്ട് വന്നത്. ഇത് മറ്റുള്ളവർക്ക് മാതൃകയായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടെ ദേവസ്വട്ടിയേട്ടന് എല്ലാവിധ നന്മകൾ നേരുകയും ചെയ്യുന്നു. പയർ, വെണ്ട, കുമ്പളം, പടവലം, വഴുതനങ്ങ, തക്കാളി തുടങ്ങിയവയെല്ലാം ഇവിടെ ജൈവ രീതിയിൽ തന്നെ വിളയിച്ചെടുത്തിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് പള്ളി പാരിഷ് ഹാളിൽ നടക്കുന്ന പച്ചക്കറി ചന്തയിൽ ഈ പച്ചക്കറികൾ താഴേക്കാട് നിവാസികൾക്ക് വിൽക്കാനാണ് ദേവസ്വക്കുട്ടിയുടെ തീരുമാനം. കളഞ്ഞുകിട്ടിയ മാല പോലീസിലേൽപ്പിച്ച് 6ാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി മാതൃകയായി. കളഞ്ഞുകിട്ടിയ മാല പോലീസിലേൽപ്പിച്ച് 6ാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി മാതൃകയായി. ഇരിങ്ങാലക്കുട എടതിരിഞ്ഞി സ്വദേശി അണക്കത്തിപ്പറമ്പിൽ ഷാജന്റെ മകൻ ആര്യനാണ് 2 പവനോളം തൂക്കമുള്ള സ്വർണ്ണമാല ലഭിച്ചത്. കുടുംബസമേതം വാഗമണ്ണിൽ വിനോദയാത്രയ്ക്ക് പോയപ്പോഴായിരുന്നു മാല കളഞ്ഞുകിട്ടിയത്. ഞാൻ ഹരീഷ് മേനോൻ, ശാന്തിനികേതൻ പബ്ലിക് സ്കൂൾ ഇരിഞ്ഞാലക്കുട CBSE സ്കൂളിന്റെ പ്രിൻസിപ്പൽ. കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് ആര്യൻ എന്ന് പറയുന്ന 6ാം ക്ലാസ് A വിഭാഗത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഒരു മിടുക്കൻ വിദ്യാർത്ഥി, പാരന്റ്സൊപ്പം ഒരു പിക്നിക്കിന് പോയപ്പോൾ ഒരു സ്വർണ്ണ ചെയിൻ അവന് കളഞ്ഞു കിട്ടി. അത് ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അത് ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുകയുണ്ടായി. അത് ഇന്ന് മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ ഇതുപോലുള്ള കുട്ടികൾ വരും തലമുറയ്ക്ക് ഒരു മാതൃകയായിരിക്കും. ആ വിദ്യാർത്ഥി എന്റെ സ്കൂളിൽ പഠിക്കുന്നു എന്നതിന് എനിക്ക് പ്രത്യേക ഒരു അഭിമാനമുണ്ട്. ഇതുപോലുള്ള വിദ്യാർത്ഥികൾ എന്റെ സ്ഥാപനത്തെയും നമ്മുടെ സ്റ്റേറ്റിനെയും നമ്മുടെ കൺട്രിയെ ഒരുപാട് ഉയരങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ആര്യന് എല്ലാവിധ അഭിനന്ദനങ്ങളും എന്റെ ഭാഗത്തുനിന്ന്. ഞങ്ങള് അവനെ അസംബ്ലിയിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയുണ്ടായി. ആര്യന്റെ ഈ പ്രവർത്തനം ഇനി മുന്നോട്ടുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുന്നു. രാത്രിയായിരുന്നതിനാലും സ്ഥലം പരിചയമില്ലാതിരുന്നതിനാലും നാട്ടിൽ മടങ്ങിയെത്തിയ ശേഷം മാല കാട്ടുങ്ങച്ചിറ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. എന്റെ പേര് ആര്യനേയസ്. ഞാൻ 6th Aയിൽ പഠിക്കുന്നു. എന്റെ സ്കൂളിന്റെ പേര് ശാന്തിനികേതൻ പബ്ലിക് സ്കൂൾ. എന്റെ അച്ഛന്റെ പേര് ഷാജൻ. എന്റെ അമ്മയുടെ പേര് അരുണ. ഒരാഴ്ച മുമ്പ് ഞാനും എന്റെ ഫാമിലിയും ടൂറ് പോയി. അവിടെ നിന്ന് എനിക്കൊരു സ്വർണ്ണമാല കിട്ടി. ഇത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. നമ്മുടെ അല്ലാത്തൊരു സാധനം നമ്മൾ എടുക്കാൻ പാടില്ല എന്ന തിരിച്ചറിവിലാണ് ഞാനത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. ആര്യന്റെ സത്യസന്ധതയെ സ്കൂൾ അധികൃതരും അധ്യാപകരും അനുമോദിച്ചു. ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ആര്യൻ. ഞാൻ ശാന്തിനികേതൻ സ്കൂളിലെ 6th Aയിലെ ക്ലാസ് ടീച്ചറാണ്. ആര്യൻ എന്റെ ക്ലാസ്സിലെ കുട്ടിയാണ്. എന്റെ പേര് കബനി. കഴിഞ്ഞ ആഴ്ചയാണ് ആര്യൻ പാരന്റ്സിന്റെ കൂടെ വാഗമണിലേക്ക് ഒരു ടൂറ് പോയത്. അവിടെ പരുന്തുംപാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് അവരവിടെ എത്തിയപ്പോൾ രാത്രിയായി എന്ന് പറഞ്ഞു. ഇവൻ നോട്ട് ചെയ്ത കാരണം കൊണ്ട് പാരന്റ്സ് അവൻ അധികം അലോ ചെയ്തില്ല പോവാനായിട്ട്. അപ്പോൾ അവൻ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് അവന് ആ ഗോൾഡ് ചെയിൻ കിട്ടിയപ്പോൾ അത് അവൻ പാരന്റ്സിനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് അവര്
അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാതെ ഇരിങ്ങാലക്കുടയ്ക്ക് വന്നു. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. പോലീസുകാര് നല്ല രീതിയിൽ തന്നെ അവനെ അപ്രീഷിയേറ്റ് ചെയ്തു. തിരിച്ച് സ്കൂളിൽ മൺഡേ വന്നതിന് ശേഷം ഞങ്ങളൊരു അസംബ്ലി കൂടി. പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും എല്ലാ ടീച്ചേഴ്സും കൂടി അവനെ അപ്രീഷിയേറ്റ് ചെയ്തു. പോരാതെ ക്ലാസ്സിലും അവനൊരു ഹീറോ ആയിട്ട് മാറി. ഇത്രയും നാള് അവനുണ്ടായിരുന്ന ഒരു ഇമേജ് അല്ല ഇപ്പോൾ സ്കൂളിൽ അവനുള്ളത്. എല്ലാവർക്കും റോൾ മോഡലായിട്ടാണ് ഇപ്പോൾ ആര്യൻ നിൽക്കുന്നത്. അവന്റെ മേലൊരു വലിയൊരു റെസ്പോൺസിബിലിറ്റി വന്ന് നിൽക്കുകയാണ്. അവനാണിപ്പോ ഷൈനിങ് സ്റ്റാർ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. നല്ല കാര്യമാണ് ആര്യൻ ചെയ്തത്. വി അപ്രീഷിയേറ്റ് ദാറ്റ്. KCBC ആസ്ഥാനമായ പാലാരിവട്ടം POCയിൽ നിരവധി പരിശീലന ക്ലാസുകളും സെമിനാറുകളും കഴിഞ്ഞ ആഴ്ചകളിൽ നടന്നു. POCയിൽ നടന്ന വിവിധ പരിപാടികളെക്കുറിച്ച് ഡയറക്ടർ ഫാദർ വർഗീസ് പള്ളിക്കാട്ട് വിശദീകരിക്കുന്നു. KCBCയുടെ ആസ്ഥാന കാര്യാലയമായ POCയിൽ നിന്നും നമസ്കാരം. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ POCയിൽ നടന്ന പ്രധാനപ്പെട്ട പരിപാടികളുടെ ഒരു അവലോകനം. ഓഗസ്റ്റ് 15 ഭാരത സ്വാതന്ത്ര്യ ദിനവും പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണവും POCയിൽ വെച്ച് ആഘോഷമായി കൊണ്ടാടുകയുണ്ടായി. രാവിലെ വിശുദ്ധ കുർബാനയും തുടർന്ന് ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ഭാരതത്തോടുള്ള POC കുടുംബത്തിന്റെ പ്രത്യേകമായ ആദരവും രേഖപ്പെടുത്തുകയുണ്ടായി. ഓഗസ്റ്റ് 16 KCBC വനിതാ കമ്മീഷന്റെ എറണാകുളം സോണൽ മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ബിഷപ്പ് ജോസഫ് കാരിക്കശ്ശേരിയാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഹായമെത്രാൻ ബിഷപ്പ് ജോസ് പുത്തൻവീട്ടിൽ ക്ലാസുകൾ നയിച്ചു. ഓഗസ്റ്റ് 16 POC സുവർണ ജൂബിലി സ്റ്റിയറിംഗ് കമ്മിറ്റി മീറ്റിംഗ് POCയിൽ വെച്ച് കൂടുകയുണ്ടായി. ഈ വർഷം സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇനി നടക്കാനുള്ള പരിപാടികളുടെ വിശദാംശങ്ങളും ജൂബിലി സമാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി മീറ്റിംഗ് പ്രധാനമായിട്ട് ചർച്ച ചെയ്തത്. ഓഗസ്റ്റ് 19, 20 തീയതികളിൽ വേ ടു ലൈഫ് ജീവിത നവീകരണ സെമിനാർ POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ഓഗസ്റ്റ് 26 KCBC ഫാദർ മാത്യു നടക്കൽ മെമ്മോറിയൽ കാറ്റക്കിസം അവാർഡ് സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ വർഷത്തെ അവാർഡ് ശ്രീ PM അഗസ്റ്റിൻ പാലാ രൂപത, ശ്രീമതി T മേരി കണ്ണൂർ രൂപത, ശ്രീ Y സാമുവൽ മാവേലിക്കര രൂപത എന്നിവർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ആർച്ച് ബിഷപ്പ് സൂസപ്പാക്യം അവാർഡുകൾ വിതരണം ചെയ്യുകയും ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാറിഗ്നാത്തിയോസ് അധ്യക്ഷനായിരിക്കുകയും ചെയ്തു. മാവേലിക്കര രൂപതയാണ് ഈ വർഷത്തെ അവാർഡ് ദാന പരിപാടികളും അധ്യാപക സെമിനാറും പ്രത്യേകമായി സംഘടിപ്പിച്ചത്. ഓഗസ്റ്റ് 27 ജീസസ് യൂത്ത് ഡോക്ടേഴ്സ് മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 2 വരെ വിറ്റ്നസ് ഓഫ് മേഴ്സിയുടെ 2ാം ബാച്ചിന്റെ 3ാം ഘട്ട പരിശീലനം POCയിൽ വെച്ച് നടക്കുകയാണ്. ഇപ്രാവശ്യം മിഷൻ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് പരിശീലനം നടക്കുക. എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും തിരുവോണത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. ഈ ആഴ്ചയിലെ ചർച്ചവെൽസ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. സഭയിലെ പ്രധാന വിശേഷങ്ങളും അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: ദ പ്രൊഡ്യൂസർ, ചർച്ചവെൽസ് പ്രോഗ്രാം, ഗുഡ്നസ് TV, ഡിവൈൻ മീഡിയ കോംപ്ലക്സ്, മുരിങ്ങൂർ PO, ചാലക്കുടി. ഫോൺ നമ്പർ
8606420011.